നല്ല ഉപ്പിലിട്ട നെല്ലിക്ക, കുക്കമ്പർ, മാങ്ങ, പൈനാപ്പിൾ, ക്യാരറ്റ്. ആഹാ. ഹലോ, ഇവിടെ ആളില്ലേ? ഓ പറഞ്ഞോളി, എന്താ വേണ്ടു? ഏതിപ്പോ കഴിക്കാന്നുള്ള കൺഫ്യൂഷനില്ല. മാങ്ങ എടുത്തോ? അല്ല വേണ്ട, പൈനാപ്പിൾ ആക്കല്ലേ? ഇച്ചിരി അച്ചാറാക്കിയല്ലോ. കുറച്ച്. ഇന്ന് ഞാൻ പൊളിക്കും. വർഷങ്ങൾക്ക് ശേഷമാണ് ഇത് ട്രൈ ചെയ്യുന്നത്. ഊതുമേത്തയിലുള്ള KM ട്രേഡിംഗിൽ ബിഗ് മാർജിൻ ക്രഷറിന്റെ ഭാഗമായിട്ട് വരുന്നതാണ് സാംസങ് A06 4GB 128GB 349. ആക്റ്റീവ് നോയിസ് ക്യാൻസലേഷനുള്ള ഇയർബഡ്സിന് 37 dirhams. ആങ്കറിന്റെ സൗണ്ട് കോർ ഇയർബഡ്സിന് 49 dirhams. സൂപ്പർ ജനറൽ 20 liters മൈക്രോവേവിന് 149. 2 ലിറ്റർ ഹയാച്ന മിൽക്ക് 7.99. ബ്രീഡ് ചോക്ലേറ്റ് പാക്ക് 5.99. 5 kg പാലക്കാടൻ മട്ട 13.99. 20 പീസസ് എഗ്ഗിന് 8.99. ഇംഗ്ലീഷ് ബ്ലേസറിന്റെ കോംബോ ബോക്സ് 19.99. ക്ലിയോപാട്ര 6 പീസസ് ബാത്ത് സോപ്പ് 12.99. ഫയറി ഡിഷ് വാഷ് 800 ml 7.99. ടൊമാറ്റോ ഒനിയൻ ഒക്കെ കിലോ 1.99 ഉള്ളൂ. ബിഗ് മാർജിൻ ക്രഷറിന്റെ ഭാഗമായിട്ട് ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾ സെക്ഷനിലും നല്ല വിലക്കുറവുണ്ട്. 975 ml പാരച്യൂട്ട് കോക്കനട്ട് ഓയിലിന് 10.99. ബിഗ് മാർജിൻ ക്രഷർ അവസാനിക്കുന്നത് February 10th. KM ട്രേഡിംഗിന്റെ സെലക്ടഡ് ഔട്ട്ലെറ്റ് ആണ്. അതിന്റെ ഭാഗമായിട്ട് എല്ലാ സെക്ഷനിലും നല്ല ഓഫേഴ്സുകൾ ഉണ്ട് കേട്ടോ. അതുകൂടാതെ KM ട്രേഡിംഗിൽ ഗാർമെന്റ്സ്, ടെക്സ്റ്റൈൽ, ഫുഡ് വെയർ സെക്ഷനിൽ ബിഗ് സ്ലാഷ് പ്രൊമോഷൻ റണ്ണിംഗ് ആണ്. അപ് ടു 70% വരെ ഡിസ്കൗണ്ട് ഉണ്ട്.